നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊടും ഭീകരനെതിരെ പോരാട്ടത്തിനൊരുങ്ങാൻ പ്രധാനമന്ത്രി രാജ്യത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഒപ്പം രാജ്യത്തെ 80 കോടി പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിവേഗത്തിലുള്ള നടപടികളുമായി വീണ്ടും രാജ്യം വരുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾക്കിടയിലും നമുക്കൊരുപാട് ആശ്വാസവും ലഭിക്കുന്നുണ്ട്. കൊറോണയ്ക്ക് പിന്നാലെ ബ്ലാക്ക് ഫംഗസ് രോഗബാധ രാജ്യത്ത് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നറിയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നത്. ബ്ലാക്ക് ഫംഗസ് ഒരു പുതിയ വെല്ലുവിളിയാണ്. അതിനോട് പോരാടാൻ രാജ്യം തയ്യാറായിരിക്കണം. കൊറോണയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ വാക്സിനേഷൻ അനിവാര്യമാണ്. കൊറോണ മഹാമാരി നിരവധി പേരെ നമ്മളിൽ നിന്നും തട്ടിയെടുത്തു. രോഗം ബാധിച്ചു മരിച്ചവർക്ക് അനുശോചനം അറിയിച്ച പ്രധാനമന്ത്രി ബ്ലാക്ക് ഫംഗസ് രോഗബാധയെ പ്രതിരോധിക്കാൻ വലിയ തയ്യാറെടുപ്പുകൾ തന്നെ നടത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ യോഗയും ആയുഷും ജനങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ കൊറോണയ്ക്കെതിരായുള്ള പോരാട്ടം ഇനിയും അവസാനിച്ചിട്ടുമില്ല. അസുഖമുള്ളിടത്ത് ചികിത്സ ഉറപ്പാക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നുകൂടി പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കൊറോണ രോഗം കുട്ടികൾക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ രോഗത്തിൽ നിന്നും കുഞ്ഞുങ്ങളെയും സുരക്ഷിതരാക്കേണ്ട വലിയൊരു സാഹചര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇതുവരെ അത് കൃത്യമായി ചെയ്യാൻ സാധിച്ചു. ഇനിയും അതീവ ഗൗരവത്തോടെ തന്നെ തുടരേണ്ടി വരും. ഏതായാലും ബ്ലാക്ക് ഫംഗസിന് പിന്നാലെ വൈറ്റ് ഫംഗസ് വന്നപ്പോൾ ബ്ലാക്കിനേക്കാൾ അപകടകാരിയാണ് വൈറ്റ് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ എന്തിന് ബീഹാറിലെ പട്നയിൽ ഒരു ഡോക്ടർ ഉൾപ്പെടെ 4 പേർക്ക് ഫംഗസ് ബാധ റിപ്പോർട്ട് ചെയ്തതോടെ വീണ്ടും രാജ്യം മുൾമുനയിലാണ്. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ വൈറ്റ് ഫംഗസ് ബാധ കൂടുതൽ അപകടകരമെന്നും ബ്ലാക്ക് ഫംഗസ് ബാധയുടെ ഭീകരത ആരോഗ്യമേഖല അറിഞ്ഞു തുടങ്ങിയതേയുള്ളൂ എന്നും അതിനിടെയാണ് അതിലും വലിയ ഭീകരന്റെ കടന്നുവരവെന്നുള്ളതുമൊക്കെ മുൾമുനയിൽ നിർത്തുകയാണ് ഒരു ജനതയാകെ. വൈറ്റ് ഫംഗസ് എന്നാണ് പേരെങ്കിലും ബ്ലാക്ക് ഫംഗസിനേക്കാൾ ഭീകരനാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പോലും പറയുന്നത്. ബ്ലാക്ക് ഫംഗസ് ബാധ ഇതിനോടകം ഇന്ത്യയിൽ നിരവധി സംസ്ഥാനങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം വൈറ്റ് ഫംഗസിന്റെ ആദ്യ റിപ്പോർട്ട് എത്തുന്നത് ബീഹാറിൽ നിന്നാണ്. ബീഹാറിലെ തലസ്ഥാനമായ പട്നയിൽ ഒരു ഡോക്ടർ ഉൾപ്പെടെ 4 പേർക്കാണ് വൈറ്റ് ഫംഗസ് ബാധ സ്ഥിരീകരിച്ചത്. ശ്വാസകോശം, ത്വക്ക്, ആമാശയം, വൃക്ക, തലച്ചോറ്, സ്വകാര്യ ഭാഗങ്ങൾ, വായ, നഖം എന്നീ ശരീരഭാഗങ്ങളിൽ രോഗം ബാധിക്കുന്നതിനാൽ ബ്ലാക്ക് ഫംഗസിനേക്കാൾ അപകടകാരിയാണ് വൈറ്റ് ഫംഗസ്. കൊറോണ വൈറസ് ശ്വാസകോശത്തെ ബാധിക്കുന്ന സമാന രീതിയിലാണ് വൈറ്റ് ഫംഗസ് ശ്വാസകോശത്തെ പിടികൂടുന്നതെന്ന് രോഗികളിൽ നടത്തിയ HRCT പരിശോധനയിൽ കണ്ടെത്തിയതായി ഡോക്ടർമാർ പറയുന്നുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കണ്ടെത്താൻ പ്രധാനമായും ഉപയോഗിക്കുന്ന CT സ്കാനാണ് HRCT. വൈറ്റ് ഫംഗസ് ബാധ കണ്ടെത്തിയ രോഗികൾ കോവിഡിന് സമാനമായ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും കോവിഡ് പരിശോധനയിൽ 4 പേരും നെഗറ്റീവാണ്. ഏതായാലും രോഗികളുടെ ശ്വാസകോശങ്ങൾക്ക് അതേസമയം അണുബാധ ഉണ്ടായിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. താരതമ്യേന പ്രതിരോധശേഷി കുറഞ്ഞവരിൽ വൈറ്റ് ഫംഗസ് കൂടുതൽ അപകടകരമാകുമെന്നുള്ള മുന്നറിയിപ്പുകളാണ് പുറത്തുവരുന്നത്. ദീർഘകാലമായി സ്റ്റെറോയിഡുകൾ കഴിക്കുന്നവർക്ക് ഈ രോഗമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കൃത്രിമമായി ഓക്സിജൻ സഹായം ലഭ്യമാക്കുന്ന രോഗികളിലും ഈ രോഗം പെട്ടെന്ന് ബാധിക്കാം. അർബുദ രോഗികളിലും പ്യൂപ്പൽ ബാധയ്ക്കുള്ള സാധ്യത ഏറെയാണ്. സ്ത്രീകളിലും കുട്ടികളിലും വൈറ്റ് ഫംഗസ് രോഗബാധയുണ്ടാകുന്നതായും ഡോക്ടർമാർ സൂചനകൾ നൽകുന്നുണ്ട്. ഓക്സിജൻ സംവിധാനവും വെന്റിലേറ്ററും ശരിയായ രീതിയിൽ അണുവിമുക്തമാക്കുന്നത് വൈറ്റ് ഫംഗസ് രോഗത്തെ അകറ്റി നിർത്താൻ സഹായിക്കുമെന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അതേസമയം രാജ്യത്ത് ഇതിനോടകം 10-ലധികം സംസ്ഥാനങ്ങളിൽ ബ്ലാക്ക് ഫംഗസ് ബാധ സ്ഥിരീകരിച്ചു. ഇതോടെ മ്യൂക്കോർമൈക്കോസിസ് രോഗത്തെ ജാഗ്രത വേണ്ട രോഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാനങ്ങളോട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. രാജസ്ഥാൻ, ഗുജറാത്ത്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ ബ്ലാക്ക് ഫംഗസിനെ പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ 90 പേരാണ് മ്യൂക്കോർമൈക്കോസിസ് ബാധിച്ച് മരിച്ചത്. കേരളത്തിലും ബ്ലാക്ക് ഫംഗസ് ബാധിച്ചുള്ള മരണം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന യുവതിയാണ് മരിച്ചത്. പ്രമേഹ രോഗികളും ക്യാൻസർ രോഗികളും ജാഗ്രത പുലർത്താൻ ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ ഗൗരവത്തോടെ വീണ്ടും കൊറോണയ്ക്കെതിരെ മറ്റൊരു പോരാട്ടത്തിന് കൂടി നമ്മൾ ഓരോരുത്തരും ഇറങ്ങേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ആരോഗ്യവകുപ്പ് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകാം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത ഇൻസൈറ്റ്.